Assalamu alaikum wa rahmatullahi ta'ala wa barakatuh. Ithinu mutta menna ande YouTube channel like ella kootukarkkum orikkal koodi swagatham. Njan Nisam Azhicode. Appo innu njan ethittullathu oru adivali video umayittana nammude kaiyna trip video ningal kandittundavum ningalku ishtapettittundavum ennu njan pratheekshikkunnu. Appo iniyum namukku adey pole ride okke pogumbo ചെറിയ രൂപത്തിലൊക്കെ ഒരു വീഡിയോ അല്ലെങ്കിൽ വലിയ രൂപത്തിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ വലിയ രൂപത്തിൽ നമ്മൾ വീഡിയോ എടുക്കും. അപ്പോൾ ഇൻഷാല്ലാ ദുരിപ്രതീക്ഷ ഇല്ലാതെ എടുത്തതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നിങ്ങളുടെ നല്ല കമൻറ്റുകളിലൂടെ നിങ്ങളത് അറിയിക്കുകയാണെങ്കിൽ ഇൻഷാല്ലാ നമുക്ക് അതേപോലുള്ള വീഡിയോകൾ എടുക്കാം. പലരും പറയുന്നുണ്ട് അങ്ങനത്തെ വീഡിയോകൾ എടുക്കുക, അതേപോലത്തെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ പലരും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇൻഷാല്ലാ അത് ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ട്രിപ്പൊന്നുമല്ല, നമ്മുടെ വീടുകളിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് കീടബാധ ഏറ്റവും കൂടുതലായിട്ടുണ്ടാകും. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ എന്തായാലും കൃഷി ചെയ്യാൻ തയ്യാറാവുക. ആ തയ്യാറാകുമ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ടുണ്ടാകുന്ന നിങ്ങൾ ഏറ്റവും വലിയ പ്രതിസന്ധി കീടബാധ. അഥവാ നിങ്ങളുടെ കൃഷിത്തോട്ടത്തിൽ പലതരത്തിലുള്ള ഇതുവരെ നിങ്ങൾ കാണാത്ത രൂപത്തിലുള്ള ഒരുപാട് കീടങ്ങൾ വരും. ഒരുപാട് കീടങ്ങൾ വരുമ്പോൾ തന്നെ നമ്മുടെ കൃഷിത്തോട്ടം വളരെ മോശമായി തുടങ്ങും. നമുക്ക് കൃഷി ചെയ്യാനുള്ള ആഗ്രഹം എടുത്തുപോകും. അപ്പോൾ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ വരുന്ന മെയിനായിട്ടുള്ള ആൾക്കാരാണ് ഒന്ന് പുഴു. ചെറിയ പുഴുണ്ടാവും, പച്ചിലപ്പുഴുണ്ടാവും, പല സൈസിൽ പല ഭംഗിയുള്ള നല്ല അടിപൊളി പുഴുക്കളൊക്കെ വരും. അവർ വന്ന് പോകുമ്പോൾ കൈ വീശി പോവില്ല, നമ്മളെ ചെടികളെ ഇലകളൊക്കെ തിന്നിട്ടേ പോവുള്ളൂ. അപ്പോൾ അവരിങ്ങനെ വരുമ്പോൾ അങ്ങനെ എല്ലാത്തിലൊന്നും വരില്ല, മിക്കവാറും അവർ വരുന്നത് പയർ, അതേപോലെ ചീര, പിന്നെ അങ്ങനെ കട്ടിയുള്ള അവർക്ക് തിന്നാൻ പറ്റുന്ന കട്ടിയുള്ള ഇലകളിലേക്കാണ് കൂടുതലായി പുഴുക്കളെ കാണാറുള്ളത്. അതേപോലെ തന്നെ വെള്ളീച്ച. വെള്ളീച്ച വരുന്നത് തക്കാളി, വഴുതനങ്ങ, വെണ്ടക്ക അതേപോലുള്ള ചെടികളിലാണ് വരാറുള്ളത്. പിന്നെ ഒരാളുണ്ട് മെയിനായിട്ടുള്ള തരം, അയാൾക്കിങ്ങനെ വേർതിരിച്ച് പോകുന്നില്ല, മുന്ന. നമ്മുടെ പേൻ, തലയിലുണ്ടാവുന്ന പേൻ പോലെയുള്ള ഒരു സാധനമാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളെ പയർ ചെടി അതേപോലെ എല്ലാ ചെടികളിലും മുപ്പത്തിങ്ങനെ വേർതിരിച്ച് പോകുന്നില്ല, എല്ലാത്തിലും വരും. അങ്ങനെ ഈ മുന്ന വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൃഷിത്തോട്ടത്തിലുള്ള എല്ലാം നശിച്ചു പോകും. മുന്ന വരുന്നത് അതിൻ്റെ ബേസിക്കായിട്ട് ഞാൻ പറഞ്ഞത് മുന്നനെ കൊണ്ടുവരുന്നത് ഉറുമ്പുകളാണ്, നമ്മുടെ ചുവന്ന ഉറുമ്പാണ് അല്ലെങ്കിൽ കറുത്ത ഉറുമ്പാണ് ഈ മുന്ന എന്ന കീടത്തെ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ മറ്റൊരു സ്ഥലത്തു നിന്ന് കൊണ്ടുവരുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ കോഴിനെ വളർത്താറുണ്ട്, പശുവിനെ വളർത്താറുണ്ട്, ആടിനെ വളർത്താറുണ്ട്, അങ്ങനെയുള്ള വളർത്തു ജീവികൾ നമ്മൾ വളർത്താറുണ്ട്. കാരണം അവരുടെ മുട്ട, പാല്, ഇറച്ചി എന്നതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ അവരെ വളർത്തുന്നത്. അവർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നു, അവരിൽ നിന്നുണ്ടാകുന്ന ഫലം നമ്മളെടുക്കുന്നു. ഒരു പരസ്പര ധാരണ എന്നതുപോലെ തന്നെ ഈ മുന്ന നമ്മുടെ കൃഷിത്തോട്ടത്തിൽ വളർന്ന് ഒരു വലിയ കോളനിയായി മാറുമ്പോൾ അവരുടെ ശരീരത്തിൽ നിന്ന് ഒരു മധുരമുള്ള ഒരു പദാർത്ഥം, ഒരു ദ്രാവകം പുറപ്പെടും. ആ മധുരമുള്ള ദ്രാവകം ഈ ഉറുമ്പുകൾക്ക് കഴിക്കാം. അപ്പോൾ ഈ മുന്നക്ക് കഴിക്കാനുള്ള നമ്മുടെ കൃഷിത്തോട്ടത്തിലെ വിളകളെ ഈ ഉറുമ്പ് കാണിച്ചു കൊടുക്കുന്നു. അവിടെ വന്ന് മുന്ന തിന്നു കഴിഞ്ഞ ശേഷം ഈ ദ്രാവകം പുറപ്പെടുമ്പോൾ അത് ഉറുമ്പിനെ തിന്നാം. അങ്ങനെ അവർ തമ്മിലുള്ള ഒരു പരസ്പര ധാരണയിൽ പൊളിയുന്നത് നമ്മുടെ കൃഷിത്തോട്ടമാണ്. അപ്പോൾ രണ്ട് കൂട്ടരെ നമുക്ക് ഓടിക്കണം. അപ്പോൾ ഉറുമ്പിനെ നമുക്ക് ഓടിക്കാൻ ഒരു വീഡിയോ ഇൻഷാല്ലാ ഇതിന് ശേഷം വരുന്ന വീഡിയോ അതായിരിക്കും. ഞാൻ ചെയ്തു വിജയിച്ചിട്ടുണ്ട്, അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് എടുക്കണം. ഞാൻ ചെയ്തപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി, അപ്പോൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇന്നൊന്നും കൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ച് അടുത്ത വീഡിയോ ഇൻഷാല്ലാ അതായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മുന്നേ ഓടിക്കാൻ നമുക്കൊരു അടിപൊളി കീടനാശിനി നമ്മൾ തയ്യാർ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി വിജയം. വിജയം അടിപൊളിയാണ് ആഞ്ഞണി ചേന എന്ന് മാത്രമല്ല, അതിൻ്റെ ഫലം നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടാണ് നമ്മുടെ ഈ വീഡിയോ ഇന്ന് കലാശാവുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ തുടക്കം മുതൽ അവസാനം വരെയും കാണണം, എന്നാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. അതിൻ്റെ ഫലവും നിങ്ങൾക്ക് നേരിട്ട് തന്നെ കണ്ട് അനുഭവപ്പെടാം. എന്നിട്ട് നിങ്ങൾ വീട്ടിൽ ചെയ്തു മതി. എന്തായാലും നല്ലൊരു മാറ്റം നിങ്ങളുടെ കൃഷിത്തോട്ടത്തിൽ, മുന്ന ശല്യത്തിൽ നിന്ന് പൂർണ്ണമായും 100 അല്ല 150% വിജയത്തിൽ നമ്മുടെ കൃഷി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അതുകൊണ്ട് തന്നെ മുന്നയെ ഒഴിവാക്കാൻ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഓണാക്കി വെക്കുക, സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി അമർത്തുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും, ഞാൻ പറഞ്ഞില്ലേ അടുത്തത് ഉറുമ്പിനെ ഓടിക്കാനാണ്, അപ്പോൾ അങ്ങനെ വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് യഥാസമയം അങ്ങോട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തും. നിങ്ങൾ അന്വേഷിച്ചൊന്നും നടക്കണ്ട, കറക്റ്റ് സമയത്ത് നിങ്ങളെ കയ്യിൽ കണ്ടെത്തും. ഞായറാഴ്ചകളിലായിരിക്കും കൂടുതൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റ് സമയത്ത് നിങ്ങളുടെ ഫോണിലേക്ക് എത്തും. അതിനുവേണ്ടി ആ ബെല്ലൈക്കൻ കൂടി അമർത്തി വെച്ചാൽ അത് സെറ്റാവാണ്. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കർഷകരായ അല്ലെങ്കിൽ കൃഷി ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, ആഗ്രഹിക്കുന്ന കൂട്ടുകാരിലേക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും, അതേപോലെ നിങ്ങൾക്ക് എന്തൊക്കെ പറയാനുണ്ടോ അതൊക്കെ തേറി ഒന്നും പറയരുത്,
ബാക്കിയൊക്കെ നിങ്ങൾക്ക് ആ കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യാം, എഴുതിയിടാം. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിൽ പോവാം. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണിത് മുന്നാന്ന് പറയുന്ന സാധനം. ഇതാണ് ഇതേപോലെ നമ്മുടെ ചെടിയിൽ ഇത് പുറ്റ പിടിച്ച് ഇങ്ങനെ കൂട് കൂട്ടിയിരിക്കും. ഇത് ഒരാൾ മതി ഇതേപോലത്തെ വലിയൊരു കോളനി ഉണ്ടാക്കാൻ. ഇതേപോലത്തെ ഒരു ചെറിയൊരു കോളനി മതി നമ്മുടെ വീട്ടിലുള്ള പയറുടെ ആയാലും ഏത് ചെടിയായാലും നശിച്ചു പോകാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുന്നാന്ന് പറയുന്ന കീടത്തിന് ഏത് ചെടിയെന്നൊന്നുമില്ല, അതിന് ഇഷ്ടമുള്ള ചെടിയിൽ അത് ഓടിക്കേറും. അതിനെ ഉറുമ്പാണ് കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതേപോലെ നമ്മുടെ ചെടിയിൽ മുന്നേ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് അല്ലെങ്കിൽ ദിവസങ്ങൾ കൊണ്ട് തന്നെ വലിയൊരു കോളനി ആയിട്ട് അവർ മാറും. ഇത് ഇട്ടിട്ടുണ്ടാവുള്ളൂ, ചെറിയൊരു പരിപാടിയായിരിക്കുള്ളൂ, പക്ഷേ അതെന്ത് ചെയ്യും, വലിയൊരു കോളനിയായി നമ്മുടെ കൃഷിയിടത്തിൽ മാറും. അതോടെ നമ്മുടെ കൃഷിയിടം വളരെ നാശം ആയി മാറിക്കൊണ്ടിരിക്കും. പിന്നീട് നമുക്ക് കൃഷി ചെയ്യാനൊരു ഇഷ്ടവും ഉണ്ടാവില്ല. അപ്പോൾ ഇനി ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേ ഇതുണ്ടല്ലേ, ഇതേ കൈ ഇങ്ങനെ വെക്കുക. അയ്യോ നല്ല സുഖമാണ്. അങ്ങനെ ഇതേപോലെ അങ്ങനെ കൊന്നുകളയുക, കഴിയുന്നത് അങ്ങനെ കൈയോടുകൂടി കൊന്നുകളയുക. ബാക്കിയുള്ളതിനെ നമുക്ക് എന്ത് ചെയ്യുക, നമ്മുടെ അടിപൊളി കീടനാശിനി വെച്ചിട്ട് ഇല്ലാതാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാർ ചെയ്യുന്നതെന്ന് നമുക്കിപ്പോൾ തന്നെ കാണാം. അപ്പോൾ ഈ മുന്നണി ഓടിക്കാൻ നമുക്ക് ഉണ്ടാക്കേണ്ട നമ്മുടെ കീടനാശിനി, അതിന് നമുക്ക് ആവശ്യമുള്ളത് ഒരു ചൂട ഷാമ്പു. ഒരു ചൂട ഷാമ്പു വാങ്ങിച്ചാൽ ഞാൻ രണ്ടു പ്രാവശ്യം യൂസ് ചെയ്യും. അതേപോലെ തന്നെ വേപ്പെണ്ണ, ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള വേപ്പെണ്ണ ഇനി കുറച്ചും കൂടെ ഉള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഉണ്ടാക്കി അടിക്കാറുള്ളൂ, നല്ലൊരു ഫലവും എനിക്ക് കാണാറുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതേപോലെ ഒരു പയർ വാങ്ങാം നമുക്ക്. ഞാൻ എൻ്റെ കയ്യിൽ വലുതുണ്ട്, വലുതും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. കുറച്ചും കൂടെ നല്ലത് ഞാൻ നോക്കിയിട്ട് നമ്മളെ കൊറോണ വരാതിരിക്കാൻ നമ്മൾ വാങ്ങുന്ന സാധനമല്ലേ, ആ അത് തന്നെ. അതിൻ്റെ കാലിക്കുപ്പി എടുക്കുക, എന്നിട്ട് അതിൽ നമ്മുടെ ഷാമ്പ് അല്പം അതെ ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. പുറത്ത് പോകാതെ ഒഴിക്കണം. അപ്പോൾ അതെ നമ്മൾ ഷാമ്പു ഒഴിച്ചിട്ടുണ്ട് ഇതിലേക്ക്. കുറച്ച് ഒഴിച്ചാൽ മതി, അങ്ങനെ തന്നെ എടുത്ത് ഒഴിക്കി വെച്ചത് ഏക്കത്തിന് മിതത്വം പാലിക്കണം. അതേപോലെ തന്നെ അതെ നമ്മുടെ വേപ്പെണ്ണ, അത് 2 മില്ലി എന്നൊക്കെയാണ് കണക്കൊക്കെ പറയാറ്. ഞാൻ അങ്ങനെ കണക്കൊന്നും നോക്കാറില്ല. ഈ ഒരു മൂടി എടുക്കും. അപ്പോൾ അത് അതിലേക്ക് എന്ത് ചെയ്യുക, നമുക്ക് നൈസായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം മൂടിയിൽ എടുക്കട്ടെ, എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഉപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൂടിയിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്, ഇനി മൂടിയത് ഇതിലേക്ക് പകർത്തി കൊടുക്കാം. അപ്പോൾ അതെ വേപ്പെണ്ണയും അതേപോലെ തന്നെ നമ്മളെ ഷാമ്പും സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതെ ഇതിട്ടാണ്ട് മുറുക്കുക, ഷെയ്ക്ക് ചെയ്യാം. അതായത് നമ്മളെ സംഭവം സെറ്റായിട്ടുണ്ട്, ശരിക്കൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ചെടികളിലുള്ള ആ മുന്നയിലേക്ക് ഷെയ്ക്കാണ്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതെ ഇത് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം എവിടെയൊക്കെ ഉണ്ട് നന്നായിട്ട്. ഇതിൻ്റെ ബേക്ക് സൈഡിലൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ചെന്ന ആ ഇതും ഒക്കെ ഉണ്ട്, കണ്ടില്ലേ, സൈഡിലൊക്കെ ആകെ പിടിച്ചിരിക്കുകയാണ്. ആകെ നമ്മളെ പയറുചെടിയെ നശിപ്പിക്കാൻ വേണ്ടി വന്നേക്കാണ്. അത് ഉഷാറായി വരുന്ന തൈകളാണ്, നമുക്ക് കണ്ടാൽ സഹിക്കില്ല. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഇതേ സ്പ്രേ വെച്ചിട്ട് ശരിക്കും അടിച്ചു കൊടുക്കുക. അടിയിലൊക്കെ ഉണ്ടാവും ഇത്, ഇനി ഉണങ്ങി പിടിച്ചിരിക്കുള്ളൂ. ഇത് അടിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയാൽ കാണാം ഈ അടിച്ചു കൊടുത്ത് ഇതൊന്നും ഉണ്ടാവില്ല, അത് ചത്തുപോയി ഉണങ്ങി തായതുകൊണ്ട്. ഫ്രണ്ട്സ് അതെ ഞാൻ ഈ വീഡിയോ ഇതിനു മുമ്പ് കാണിച്ച വീഡിയോസ് നമ്മൾ കീടനാശിനി ഉണ്ടാക്കിയ വീഡിയോസൊക്കെ ഞാൻ ചെയ്തപ്പോൾ എടുത്തതാണ്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്യാനതിന് മുമ്പ് വെറുതെ ടെറസിലൊന്ന് കയറിയതാണ്. അത് നോക്കിയപ്പോൾ ഇതേ നമ്മൾ അടിച്ച മരുന്നതിന് ശേഷം കണ്ടോ അതൊക്കെ ചത്തുപോയി. ഒരു പാർട്ടിയിൽ ചത്തത് അതേപോലെ ഇരിക്കുകയാണ്, ബാക്കിയുള്ളതൊക്കെ മറിഞ്ഞ് വീണുപോയി. പക്ഷേ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്, ചത്തു അവിടെ ഇരുന്നു, ചത്തു കീടം നിങ്ങളൊക്കെ നശിച്ചിരിക്കണം. അപ്പോൾ നമ്മുടെ കീടനാശിനിയുടെ പവർ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കൂടി പറ്റി നമ്മൾ ഈ വീഡിയോയിൽ. അപ്പോൾ ഇതേപോലെ എന്തായാലും നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം, നിങ്ങളുടെ മുന്നശല്യം നിങ്ങൾക്ക് ഇനി ഉണ്ടാവുന്നില്ല.
മുൻശീലിയിൽ ഉണ്ടാവില്ല, ഒഴിവാക്കാനല്ല, ഒരു പരിധി വരെയും ഒഴിവാക്കാനല്ല, മുൻശീലിയിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പ് തരണം. അല്ലേ, ഇവിടെയൊക്കെ ചത്തിരിക്കുകയാണ് ഈ തെങ്ങ്. അപ്പോൾ എന്തായാലും നിങ്ങളെ വീട്ടിൽ ചെയ്യണം. ഇത് കാണിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. സാധാരണ നമുക്ക് അതിൻ്റെ പ്രതിഫലം കാണിക്കാൻ പറ്റിയിരുന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്യുന്നതാണ് കാണിക്കാറ്. ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഇതിൻ്റെ ഗുണം ആണ് ഈ കാണുന്നത്. നമ്മുടെ മുന്നേ ചത്തുതയാ കൊമ്പിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വീട്ടിലത് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഉപകാരം ഒരുക്കുള്ളൂ ഈ നമ്മുടെ ഈ വേപ്പെണ്ണ കൊണ്ട്. അപ്പോൾ എന്തായാലും വീട്ടിൽ ശ്രമിക്കുക. വേപ്പെണ്ണ ഇല്ലാതെ ആദ്യം കൃഷി ചെയ്യാൻ വേണ്ടി തയ്യാറാവേണ്ട. കാരണം ഒരു കർഷകൻ്റെ വീട്ടിൽ ഉണ്ടാവേണ്ട മെയിൻ സാധനമാണ് നമ്മളെ വേപ്പെണ്ണ. അപ്പോൾ എന്തായാലും ഒരു കുപ്പി വാങ്ങിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതേപോലെ അങ്ങനെ ചെയ്താൽ മതി, വേറെ വേർതിരി ഒന്നുമില്ല. ഇനി അതിൽ കൂട്ടാനും കുറക്കാനും ഒന്നുമില്ല. അത് മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കി അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഗുണവും ഞാൻ ഈ വീഡിയോയിൻ്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ അങ്ങനെ ചെയ്താൽ മുന്നത് അതേപോലെ കരിഞ്ഞ് കത്തി അങ്ങോട്ട് ഇരിക്കും, അല്ലെങ്കിൽ അത് ഉണങ്ങി താഴ്ത്തു പോകും. അതിന് വേണ്ടിയാണ് അല്ലെങ്കിൽ നമ്മളെ വേപ്പെണ്ണ ഒഴിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേപ്പെണ്ണ വെറുതെ ഓർന്നു പോകും, ചിലപ്പോൾ പറ്റി പിടിച്ചെന്ന് വരില്ല. പക്ഷേ ഈ സോപ്പും കൂടെ ചേരുമ്പോൾ അല്ലെങ്കിൽ ഷാമ്പും കൂടെ ചേരുമ്പോൾ അതിനെ ഒട്ടിപ്പിടിച്ച് കൊല്ലും. അത് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവില്ല, വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടുന്നില്ല, ഇപ്പോൾ തന്നെ കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മുഴുവനായിട്ട് കാണാം, എന്നാലും നിങ്ങൾക്കത് പൂർണ്ണമായും മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങളുടെ വീട്ടിലെ മുന്നശല്യം ഇതോടുകൂടി തീരും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഇൻഷാല്ലാ എത്രയും പെട്ടെന്ന് നമ്മൾ വരും. അതുവരെയും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു.